മാർത്തോമാ ശ്ലീഹായുടെ വിശ്വാസ പൈതൃകത്തിലും പൗരസ്ത്യ സുറിയാനി പാരമ്പര്യത്തിലുമുള്ള സിറോ മലബാർ സഭയുടെ കുർബാനക്രമം ഏകീകൃതമായ ഒരർപ്പണ രീതിയിലേക്ക് വന്നതിൽ നമുക്ക് ദൈവത്തിന് നന്ദി പറയാം. തിരുസഭയോട് ചേർന്ന് വിശ്വസ്തതയുള്ള മക്കളായി നമുക്കൊന്നു ചേർന്ന് ബലിയർപ്പിക്കുകയും ചെയ്യാം. സജീവമായ ഭാഗഭാഗിത്വം കുർബാനയുടെ പ്രധാന ഘടകമാണ്. അതിന് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് പരിശുദ്ധ കുർബാനയിൽ അതത് സമയത്ത് കൃത്യമായ നിർദ്ദേശങ്ങൾ തരുന്ന ശുശ്രൂഷയുടെ ശംശാനയുടെ ഡീക്കന്റെ അറിയിപ്പുകളാണ്. നമുക്ക് പ്രാർത്ഥിക്കാം സമാധാനം നമ്മോടുകൂടെ. പലതവണ ഇത് ആവർത്തിക്കുന്നുണ്ട്. സഹോദരരെ, നിങ്ങൾ സ്വരമുയർത്തി ജീവിക്കുന്ന ദൈവത്തെ പ്രകീർത്തിക്കുവിൻ. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. നമുക്ക് ശ്രദ്ധാപൂർവം നിന്ന് പരിശുദ്ധ സുവിശേഷം ശ്രവിക്കാം. കർത്താവെ, ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ എന്ന് സന്തോഷത്തോടും പ്രത്യാശയോടും കൂടെ, അനുതാപത്തോടും ഭക്തിയോടും കൂടെ നമുക്ക് ഏറ്റുപറയാം. നമുക്കെല്ലാവർക്കും, നമ്മയും നാം ഓരോരുത്തരെയും പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സമർപ്പിക്കാം. സഹോദരരെ, മിശിഹായുടെ സ്നേഹത്തിൽ നിങ്ങൾ സമാധാനം നൽകൂവിൻ. നിങ്ങൾ ആദരപൂർവം ഇവിടെ അനുഷ്ഠിക്കപ്പെടുന്നവയെ സൂക്ഷിച്ചു വീക്ഷിക്കുവിൻ. കണ്ണുകൾ താഴ്ത്തി, വിചാരങ്ങൾ സ്വർഗത്തിലേക്കുയർത്തി, നിശബ്ദരായി ഏകാഗ്രതയോടും ഭക്തിയോടും കൂടെ നിങ്ങൾ ഹൃദയത്തിൽ പ്രാർത്ഥിക്കുവിൻ. നമ്മുടെ രക്ഷകന്റെ അമൂല്യമായ ശരീരരക്തങ്ങളെ നമുക്കെല്ലാവർക്കും ഭക്തി ആദരങ്ങളോടെ സമീപിക്കാം. അനുതാപത്തിൽ നിന്നുളവാകുന്ന ശരണം, അപരാധങ്ങളിൽ നിന്ന് പിന്തിരിയാനുള്ള മനസ്സ്, പാപങ്ങളെക്കുറിച്ചുള്ള പശ്ചാത്താപം, സഹോദരരുടെ തെറ്റുകൾ ക്ഷമിക്കുന്നതിനുള്ള മനസ്സ്, സകലത്തിൻ്റെയും നാഥനായ ദൈവത്തോട് ഒന്നു ചേർന്ന് കൃപയും പാപമോചനവും യാചിക്കുന്ന പ്രാർത്ഥന. സഹോദരരെ, സ്വർഗരാജ്യത്തുള്ള വിശ്വാസത്തോടെ ദൈവപുത്രൻ്റെ ശരീരം സ്വീകരിക്കാനും അവിടത്തെ രക്തം പാനം ചെയ്യാനും തിരുസഭ നിങ്ങളെ ക്ഷണിക്കുന്നു. സ്നേഹമുള്ളവരെ, പരിശുദ്ധ കുർബാനയിൽ ഒരു ശുശ്രൂഷി അതിൻ്റെ ആദ്യ മധ്യ അന്തം കൃത്യമായി എങ്ങനെയാണ് സഭയിൽ സജീവമായ ഒരു ഭാഗഭാഗിത്വം കുർബാനയിൽ ഉണ്ടാകേണ്ടത് എന്നതിനെക്കുറിച്ച് സൂചന നൽകുന്നുണ്ട്. നമ്മൾ ഏകീകൃതമായ ഈ കുർബാനയർപ്പണം സഭയുടെ ഐക്യത്തിനും സഭയുടെ സജീവമായ ബലിജീവിതത്തിനും കാരണമാകുമ്പോൾ ശുശ്രൂഷിയുടെ, നമ്മെ ഓരോരുത്തരെയും ഈശോമിശിഹായുടെ ബലിയിൽ പങ്കുചേർക്കുന്ന, സജീവരാക്കുന്ന ഈ കാര്യങ്ങൾ മാത്രം ശ്രദ്ധിച്ചാൽ മതി, നമ്മുടെ പരിശുദ്ധ കുർബാനയുടെ ആഴവും അർത്ഥവും അതിൻ്റെ വ്യാപ്തിയും ഒക്കെ മനസ്സിലാകാൻ. യഥാർത്ഥ ബലിയർപ്പകരായി നമുക്ക് ഈശോയെ മഹത്വപ്പെടുത്താം. പിതാവിനെയും പുത്രനെയും പരിശുദ്ധാത്മാവിനെയും മഹത്വപ്പെടുത്തിക്കൊണ്ട് സഹോദരങ്ങളെ സ്നേഹിച്ച് നല്ലൊരു സമൂഹം പടുത്തുയർത്താം.